Hi guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതിനെ കുറിച്ച് ഞാൻ അറിയാതെ തിരിച്ചു പോയത്. കാരണം ഇതിന്റെ പുറത്ത് ഇത്രയാക്കണം, കണ്ടില്ലേ? ഇത് എത്രമാത്രം കുസൃതിയാണ്. ഇനി നമ്മൾ ഈ ഗ്രേ പാരറ്റ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ ഗ്രേ പാരറ്റിനെ കുറിച്ചാണ്. ഇതാണെങ്കിൽ ഹാൻഡ് ഫീഡിങ് ആണ്. ഇതാണെങ്കിൽ വലിയ ഫുഡ് കഴിക്കാറൊന്നും ആയില്ല. അതുപോലെ വേറൊരു കാര്യം കൂടി പറഞ്ഞു തരാമേ. ഈ ഗ്രേ കുട്ടനില് ആണാണോ പെണ്ണാണോ എന്ന് നമുക്കറിയില്ല. ഇതിപ്പോ നമ്മൾ DNA എടുത്ത് ഒരു ദിവസം ആയതേ ഉള്ളൂ. ഇന്നലെയാണ് എടുത്തത്. കിട്ടാൻ ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ കിട്ടും. അതുകൊണ്ട് നമുക്കിതിപ്പോൾ ആരാണോ പെണ്ണാണോ അറിയില്ല. നിങ്ങൾക്കൊരു കാര്യം തോന്നുന്നു. എനിക്കെന്താണെന്ന് മനസ്സിലായി. എൻ്റെ തലയിൽ കയറിയിരിക്കാൻ നോക്കുന്നതായിരിക്കും. അതൊക്കെ വിട്ടേക്ക്. അതുപോലെ ഇനി ഗ്രേ പാരറ്റിനെ കുറിച്ച് വേറൊരു കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ പാരറ്റിൽ വെച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന പാരറ്റ് ഇതാണെന്ന് ഗ്രേ കുട്ടൻ. ശരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് ഇതിനേക്കാളും നന്നായിട്ടുള്ളത് 4th ഷെഡ്യൂൾ ബേർഡ് ആയിരിക്കും എന്നാണ്. 4th ഷെഡ്യൂൾ ബേർഡ് സംസാരിക്കുന്ന പോലും ആർക്കും അറിയില്ല. അയ്യോ, ഇത് പറയാൻ പോകുന്നത് ഈ ഗ്രേ പാരറ്റിനെ കുറിച്ചുള്ള ഈ ഗ്രേ പാരറ്റില് ബാക്കിയുള്ള പാരറ്റിനെക്കാളും ഉള്ള ഡിഫറെന്റ് പാരറ്റാ. ഇത് പാരറ്റിൽ വെച്ച് ഏറ്റവും നന്നായിട്ട് സംസാരിക്കുന്ന ഒരു പാരറ്റാ. ഇതിനൊരു 5 വയസ്സുള്ള ഒരു കുട്ടിയുടെ പേരുണ്ട്. പിന്നെ 5 വയസ്സുള്ള കുട്ടിയുടെ ബുദ്ധിയുണ്ട്. ഇത് ഏറ്റവും നല്ല പാരറ്റ്സ് ആണ്. ഇതാണെങ്കിൽ ഇത് ആലോചിച്ചൊക്കെ പറയുള്ളൂ, അല്ലാത്ത വെറുതെ ഇങ്ങനെ ഒന്നും പറയില്ല. ദാ നോക്ക്, ഇതിപ്പോ നമ്മള് കൂട്ടിന്റെ മണ്ടയിൽ കയറി ഇനി ഇരുത്തിപ്പിക്കാം. ഇതിപ്പോ ആലോചിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ചെറുതായിട്ട് പറന്ന് കൂടിൽ വന്നതാ. ഇത് സാധാരണ സംസാരിക്കുന്ന ടൈപ്പ് പാരറ്റല്ല. ഇത് ആലോചിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ദാ നോക്ക്. ഇവനാണെങ്കിൽ നന്നായിട്ട് സംസാരിക്കുന്ന ഒരു പാരറ്റ്. ഒരു 5 വയസ്സുള്ള കുട്ടിയുടെ ബുദ്ധിയുണ്ട്. അതുപോലെ ഞാൻ വേറൊരു കാര്യം പറയുന്നുണ്ട്. നമ്മളത് വേറെ കുഞ്ഞു ആവയ്യ. ഇത് സംസാരിക്കാറൊന്നും ആയില്ല. അതുകൊണ്ട് അതിനി കുറച്ചും കൂടെ ഉണ്ട് സംസാരിക്കാൻ. കുറച്ചും കൂടെ വയസ്സായാലേ ഇത് സംസാരിക്കുള്ളൂ. ഒരു 2 മാസം കൂടെ കഴിയും. ചിലപ്പോ ഈ വർഷം കഴിയും, അല്ലെങ്കിൽ ഈ വർഷം ഇപ്പൊ തന്നെ ഓവറായി. ഇവൻ ഓണമൊക്കെ കഴിയുമ്പോ ഇവൻ സംസാരിച്ചു തുടങ്ങും. അപ്പൊ ഇവിടെ കിടന്ന് പാട്ടായിരിക്കും. ഒരു നിന്റെ ഇതാണോട് നോക്ക്, അതിന്റെ DNA റിങ് കാണിക്കാൻ പറ്റും. നോക്ക്, അതിന്റെ DNA റിങ് അതിന്റെ സിൽവർ കളറാ. അതിപ്പോ സൗണ്ട് ഒമിറ്റ് ചെയ്തൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇനി പെട്ടെന്ന് സംസാരിക്കും. അതിന്റെ DNA റിങ് വൈറ്റ് കളറാണ്. അതുകൊണ്ട് ചിലപ്പോ കാണിക്കാൻ പറ്റില്ല. ഇതാണെങ്കിൽ ആണാണോ പെണ്ണാണോ എന്ന് അറിഞ്ഞാല് ഇത് DNA ചെയ്തത് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ കിട്ടും. അപ്പൊ നമ്മൾ ഇത് ആണാണോ പെണ്ണാണോ എന്നറിയും. ഉടനെ വായിക്കാൻ പറ്റില്ല, കുറച്ച് ദിവസം കഴിയുമ്പോഴെല്ലാം വാങ്ങിക്കും. ഒരു DNA റിസൾട്ട് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ പേര് വാങ്ങിക്കുള്ളൂ. ഇപ്പൊ തന്നെ ഒരെണ്ണത്തിനെയും കൂടെ വാങ്ങിച്ചിട്ടാലേ ഒന്ന് അത് ആണായിരുന്നെങ്കിൽ ഇതും ആണാണെങ്കിൽ 2 ആണായിരിക്കും. പിന്നെ പെട്ടുപോകും. അതുകൊണ്ട് ഇന്ന് DNA റിസൾട്ട് കിട്ടിയതിന് ശേഷം ഒരു പേരിനെ വാങ്ങിക്കാനേ ഉള്ളൂ. ഇനി എന്തോന്ന് ചെയ്യുന്നത് ഒന്ന് നോക്കാം. ഇതെന്തോ പറയുന്നു. ഈ ഗ്രേ പാരറ്റ് ഭയങ്കര കുസൃതിയാ. 2 ലീവൻ ഇതിലൊക്കെ കയറിയുന്നത്. ഇന്നത്തെ വീഡിയോ അധികം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് അവസാനിക്കുന്നു. ഇനി അടുത്ത ഗ്രേ പാരറ്റിന്റെ വീഡിയോ ആയിട്ട്
കാണാം. അതുവരെ ബൈ ബൈ, സീ യു, ലവ് യു, ലച്ചു.